ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഈ വീഡിയോ ഇടാൻ കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് 2-3 ദിവസമായിട്ട് വാട്സപ്പിൽ ഒരുപാട് പേര് ഒരു സംശയം ചോദിച്ച് ബന്ധപ്പെടുന്നുണ്ട്. അതുപോലെ ഇന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട് 2-3 ആളുകൾ വിളിക്കുകയും ചെയ്തപ്പോഴാണ് അതൊന്ന് വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് തോന്നിയത്. സംഭവം ഇതാണ്: ചൈനയിലുള്ള ഒരു പ്രദേശത്ത്, ഒരു പർവ്വത പ്രദേശത്ത് ഒരു വലിയ ശബ്ദം കേൾക്കുന്നു. അതിനെക്കുറിച്ച് പലതും പ്രചരിക്കുന്നുണ്ട്. അതിന്റെ യഥാർത്ഥം, വസ്തുത എന്താണ് എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് ആളുകൾ ബന്ധപ്പെട്ടിട്ടുള്ളത്. നമുക്ക് ആ വീഡിയോ ആദ്യം ഒന്ന് കാണാം. Super scary sound emitting from a mountain in Guizhou, China for more than 10 days. Many people are looking for the reason, but nobody can find the source of this horrible sound. ആ വീഡിയോയിൽ പറയുന്ന കാര്യം ഇതാണ്: ചൈനയിലുള്ള ഗുയിച്ചൌ എന്ന് പറയുന്ന സ്ഥലത്തെ പർവ്വതത്തിൽ നിന്ന് 10 ദിവസത്തിലേറെയായി ഭീകരമായ ഒരു ശബ്ദം കേൾക്കുന്നു. നിരവധി ആളുകൾ ഇതിന്റെ ഉറവിടം തേടി നടക്കുന്നുണ്ട്. ബെയ്ജിംഗിൽ നിന്ന് ഗവേഷകർ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ശബ്ദം എവിടെ നിന്നാണ് എന്ന് വ്യക്തമായിട്ടില്ല. അപ്പൊ ഇതിനെക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ട് എന്നാണ് വീഡിയോയിലുള്ള കമന്ററിയിൽ പറയുന്നത്. ചിലർ പറയുന്നത് ഇത് ഭൂമിക്കടിയിലുള്ള ഡ്രാഗന്റെ ശബ്ദമാണ്. ചൈനയിലുള്ള ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും ഒക്കെയുള്ള കഥയിലുള്ള ഒരു കഥാപാത്രമാണ് ഡ്രാഗൻ എന്ന് പറയുന്നത്. അപ്പോൾ ഡ്രാഗന്റെ ശബ്ദമാണ് ഇത് എന്ന് പറയുന്നു. വേറെ ചില ആളുകൾ ഭൂമി കുലുക്കം, അതുപോലെ അഗ്നിപർവ്വത സ്ഫോടനം, പ്രളയം പോലുള്ള എന്തോ ഒരു ദുരന്തം വരുന്നതിന്റെ മുന്നറിയിപ്പാണ് എന്നാണ് വേറെ ചില ആളുകൾ പറയുന്നത്. അതേസമയത്ത് ബൈബിളിൽ ഇങ്ങനെ ഒരു ശബ്ദത്തെ കുറിച്ച് പറയുന്നുണ്ടെന്നും വലിയൊരു ദുരന്തം വരുന്നതിന്റെ മുന്നറിയിപ്പാണ് എന്നുള്ള അഭിപ്രായമുള്ള ആളുകളുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വാട്സപ്പിൽ പ്രചരിക്കുന്ന ഒരു കാര്യമുണ്ട്. വാട്സപ്പിൽ പ്രചരിക്കുന്ന സന്ദേശമാണ് പലരും എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുള്ളത്. വാട്സപ്പിൽ പ്രചരിക്കുന്ന ആ സന്ദേശം ഒരല്പം മുസ്ലിം ആംഗിളിലുള്ളതാണ്. ആ സന്ദേശം എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ചൈനയുടെ തലസ്ഥാനമായ ബീജിംഗിനടുത്ത ഒരു പർവ്വതത്തിനടുത്ത് നിന്ന് ഒരു ഭയങ്കര അട്ടഹാസം പോലുള്ള ശബ്ദം സമീപവാസികൾ കേൾക്കാൻ തുടങ്ങിയിട്ട് 10 ദിവസത്തിലധികമായി. എന്നാൽ ഈ ശബ്ദം ഏത് ഭാഗത്തു നിന്നാണ് പുറപ്പെട്ടത് എന്ന കാര്യത്തിൽ ഒരു പിടിയും ഇതുവരെ കണ്ടെത്താൻ സാധിക്കാത്തത് ഏവരെയും വല്ലാത്ത അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. ശാസ്ത്രജ്ഞന്മാർ പല വിധത്തിലുള്ള ശബ്ദ മെഷീനുകൾ കൊണ്ടുവച്ചാലും അതിലൊന്നും പതിയാത്തതും ഏത് ഭാഗത്തു നിന്ന് കാണാത്തതും പലരെയും അത്ഭുതപ്പെടുത്തുന്നു. ഇത് കേൾക്കാൻ ആയിരക്കണക്കിന് ആൾക്കാരാണ് ദിവസവും ഇവിടെ എത്തുന്നത്. എന്താണ് ഈ ശബ്ദം? ദജ്ജാൽ വരാനായോ? ദജ്ജാലിന്റെ അട്ടഹാസത്തിന്റെ തുടക്കമാണോ? സർവശക്തനായ അള്ളാഹു നമ്മളെ ഏവരെയും രക്ഷിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥനയോടുകൂടിയുള്ള ഒരു സന്ദേശമാണ് വാട്സപ്പിൽ പ്രചരിക്കുന്നത്. അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ വാട്സപ്പിൽ സംശയം ചോദിച്ചിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ വളരെ വ്യാപകമായിട്ട് ഇത് പ്രചരിക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. എല്ലാവരും ഒരേ വാട്സപ്പ് മെസ്സേജും ഒരേ വീഡിയോയുമാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സെർച്ചിങ് ഞാൻ നടത്തി നോക്കി. അപ്പോൾ ഗൂഗിൾ സെർച്ചിങ്ങിൽ നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയ വിവരങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ വാട്സപ്പിൽ ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന വീഡിയോയിലുള്ള ശബ്ദം എന്ന് പറയുന്നത് എഡിറ്റ് ചെയ്തതാണ്. അതിന്റെ ഒറിജിനൽ ശബ്ദം, യഥാർത്ഥ വീഡിയോയിലുള്ള ശബ്ദം ഇതല്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ട്വിറ്ററിൽ ഈ വീഡിയോ വ്യാപകമായി പ്രചരിച്ചതിനെ തുടർന്ന് സുവോളജിസ്റ്റുകൾ ഈ പ്രദേശത്ത് വന്ന് പരിശോധന നടത്തിയിരുന്നു. ഇത് ഭീകര ജീവിയൊന്നുമല്ല, ചെറിയൊരു പക്ഷിയാണെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. യെല്ലോ ലെഗ്ഡ് ബട്ടൺ കുയിൽ എന്നാണ് ഈ പക്ഷിയുടെ പേര്. അതായത് മഞ്ഞ നിറത്തിലുള്ള കാലുള്ള ഒരു തരം കുയിൽ. ഈ പക്ഷി വളരെ ചെറുതാണെങ്കിലും ഇതിന്റെ ശബ്ദം ഗംഭീരമാണ്. ഏകദേശം 100 മീറ്റർ ദൂരെ വരെ ഇതിന്റെ ശബ്ദം കേൾക്കും. ഇണചേരാനാകുന്ന സമയത്താണ് ബട്ടൺ കുയിൽ ഇത്തരം ശബ്ദമുണ്ടാക്കുന്നത്. ഈ വിവരങ്ങൾ ബ്രിട്ടനിലെ പത്രങ്ങളായ എക്സ്പ്രസ്, അതുപോലെ ഡെയിലി മെയിൽ, ശാസ്ത്ര പ്രസിദ്ധീകരണമായ സയൻസ് ടൈംസ് തുടങ്ങിയവ ഈ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രദേശത്തെ പ്രൈമറി അധ്യാപകനായ ലിയു ഫുക്കിയോങ് ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. ഓരോ 6-7 മിനിറ്റ് കൂടുമ്പോഴും 2-3 പ്രാവശ്യം ഈ പക്ഷി ശബ്ദമുണ്ടാക്കും.
ശബ്ദത്തിന്റെ ഉറവിടം തേടിച്ചെന്ന ഗ്രാമവാസികൾ മഞ്ഞ നിറത്തിലുള്ള ഒരു പക്ഷിയെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. മറ്റു പ്രദേശങ്ങളിലുള്ളവരും ഇത്തരത്തിലുള്ള ശബ്ദം നേരത്തെ കേട്ടിരുന്നെങ്കിലും അവരത് വലിയ കാര്യമാക്കിയിരുന്നില്ലെന്ന് പ്രവിശ്യ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ സെന്ററിലെ റാൻ ജിങ്ചങ് പറയുന്നു. ഓൺലൈനിൽ ഊഹാപോഹം പരത്തിയതിനെ തുടർന്ന് പ്രദേശത്തെ പോലീസ് 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും ഈ വാർത്തയിലുണ്ട്. അതായത് ഒരു കുയില് ഇണചേരുന്ന സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ള ശബ്ദമാണ് ഇത്ര വലിയ പൊല്ലാപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചിലര് പറഞ്ഞ് അതിനെ ദജ്ജാൽ, ആ പാവം കുയിലിനെ ദജ്ജാൽ വരെ ആക്കി മാറ്റിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, വാട്സപ്പിൽ ഇത്തരം വീഡിയോ സന്ദേശങ്ങൾ കിട്ടുമ്പോൾ അത് ഉടനെ തന്നെ ഷെയർ ചെയ്യുന്നതിന് മുമ്പ് ഗൂഗിളിൽ വളരെ സിമ്പിൾ ആയിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മിക്ക വീഡിയോകളുടെയും സത്യാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഗുഡ് ബൈ.